ജനകീയ പ്രതിരോധ യാത്രയിലെ പരിപാടിക്കിടെ ഇറങ്ങിപ്പോയവരോട് ദേഷ്യപ്പെട്ട CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കോട്ടയം പാമ്പാടിയിലെ പരിപാടിക്കിടെ ആളുകൾ ഇറങ്ങിപ്പോയതാണ് എം വി ഗോവിന്ദനെ ചൊടിപ്പിച്ചത്. മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യമാണ്, ഒരു ജീവിതം, ചെറിയൊരു ജീവിതമില്ല. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊരു ആ ജീവിതത്തിൻ്റെ ഒരു പുണ്യമായി കണക്കാണ്, ചെറിയൊരു ജീവിതമില്ല നമ്മളുടെ. പക്ഷേ അതങ്ങനെ സമ്പാദിക്കാൻ സാധിക്കാത്തവർ ഭീഷണിപ്പെടുത്തി സമ്പാദിക്കുന്നവരുണ്ട്, വേടിപ്പിച്ച്. അത് അധികാരം നിലനിൽക്കില്ല. അതൊരു ഗുണം, അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ CPM അനുഭാവികളുടെ ഇപ്പോഴത്തെ ഒരു രീതി. ഭീഷണിയാണ്, എന്തിനും വഴങ്ങില്ലെന്ന് പറയുന്നത് ഭീഷണിയാണ്. സ്നേഹത്തോടെ സംസാരിക്കുന്നവർ വളരെ കുറവാണ്. എതിർത്ത് കഴിഞ്ഞാൽ അപ്പം കടിച്ചു കയറാൻ നിൽക്കുന്ന ഈ ആരുടെ അവരെ സംഗീതമില്ലാണ് അങ്ങനെ ചോദിച്ചു. അതിനാരാണ് വളം വെച്ചു? നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണെന്നാണ് പറയുക. കാരണം മുഖ്യമന്ത്രി ആയിട്ടിരുന്നു കൊണ്ട് അയാൾ മൈക്കിന് മുന്നിൽ സംസാരിക്കുന്നതാണ് രാഷ്ട്രീയവും ഇതൊക്കെയല്ലേ. മാധ്യമപ്രവർത്തകർ ഇറങ്ങി പോടാന്ന് പറയുന്നത് നമ്മൾ ഓരോ സാഹചര്യങ്ങളും സെൽഫി എടുക്കാൻ പോകുന്നവർ തള്ളി മാറ്റുന്നു, സാനിറ്റൈസർ കൊടുക്കുന്ന കുഞ്ഞു കുട്ടിയെ പോലും നോക്കാൻ തള്ളി മാറ്റുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് താഴേക്കിടയിലോട്ട് വരുന്ന താഴേക്കിടയിലുള്ള നേതാക്കന്മാർ വിചാരിക്കുന്നതാണ് നമ്മളെ നേതാവ് ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ മതി. കാരണം തുടർ ഭരണോടെ കിട്ടിയിരിക്കുന്നു. ആരെ പേടിക്കായി? ആരെയും പേടിക്കാനില്ല. നമ്മളെ അടുത്ത് ഇങ്ങനെ നിന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള തോന്നൽ അവർക്കും ഉണ്ടായി. അതുകൊണ്ടാണ് പൊതുജനം സ്നേഹിച്ചിരുന്നവർ പോലും അകന്നു പോകുന്നതിന് പ്രധാന കാരണം. അധികം നാളൊന്നും ആയിട്ടില്ലെന്നുള്ളതാണ് മനസ്സിലായത്. രണ്ടാം തവണ ആയിട്ടുള്ളൂ. ഇപ്പോഴേ എത്രയോ ആൾക്കാർ മാനസികമായി അകന്നു പോയിരിക്കുന്നു. അത് ഇതുകൊണ്ടാണ് ഭീഷണിയും ഈ എന്താണ് ഒരു മനുഷ്യത്വപരമല്ലാത്ത പെരുമാറ്റങ്ങളും കാരണമാണ് ആൾക്കാർ അകന്നു പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചാൽ അതങ്ങനെ സത്യം ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതൊരു മാറ്റം വരും എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ് ഗോവിന്ദൻ മാഷിൻ്റെ ഒരു സെക്രട്ടറി സ്ഥാനം. പക്ഷേ പുള്ളി പിണറായിയുടെ അങ്ങനെ അറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചെറിയൊരു യാത്ര കാലയളവിൽ, ഈ ഒരു ചെറിയൊരു യാത്ര തുടങ്ങി എത്ര പ്രാവശ്യം അയാളുടെ ധാർഷ്ട്യം നമ്മൾ കണ്ടു മൈക്കിലൂടെ. ഇപ്പോൾ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, കണ്ടായിരുന്നു, ചെറുതാണ്, പക്ഷേ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കേട്ടോക്കെയാണ് ഏറ്റെടുക്കണം എന്നാണ്. ഹലോ, അടിയിക്കാൻ പറ ആളെ വിളിക്കാൻ വന്നേ. നമുക്ക് ജനകീയ പ്രതിരോധ യാത്രയുടെ ഒരു വേദിയിലാണ് മാഷ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരും ഒഴിച്ചു പോയി അവിടെ നിന്ന്. മനുഷ്യരില്ല, ചില മൂത്രം ഒഴിക്കാൻ പറ്റി ഒഴിച്ചു പോയായിരിക്കും, ഇരിക്കണം, അവിടെ ഇരിക്കണം. ഞാൻ സംസാരിക്കുമ്പം ആര് പറഞ്ഞ എടുത്ത് ഒഴിച്ചു പോയി എന്നുള്ള രീതിയിലാണ് തുടക്കം. അതാണ് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആ മുഖം കണ്ടാ ഇരിക്കുന്നത്. ഇതാണ് പ്രശ്നം, ഇതാണ് പിണറായിക്ക് ഉണ്ടായിരുന്ന പ്രശ്നം. ആ അതിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ച് മുന്നോട്ട് വന്നൊരു നേതാവാണ് ഇദ്ദേഹം. അന്ന് മൈക്ക് ഓപ്പറേറ്റർ സംസാരിച്ചാണ്ട ചില ആളുടെ യോഗം പൊളിക്കുന്നത് എങ്ങനെയെന്ന് ഗവേഷണം നടത്തുന്നവർ. ഇതൊക്കെ മനസ്സിൽ ഇരിക്കുന്ന വരണേ ഉള്ളിലുണ്ട്, ഇതൊക്കെ ഉള്ളിലും പാളയത്തിലും പടയുണ്ടെന്നൊക്കെ അറിയാന്നുള്ളവരാണ്. തിരിച്ചു കൊടുക്കണണ്ട, ഒന്ന് നോക്കിയാണ് കൊണ്ടോ. കംപ്ലീറ്റ് കുടുംബശ്രീകാരും അപ്പൂപ്പന്മാരുമാണ്, വല്ല യുവജനങ്ങളുണ്ടാകാൻ നോക്കിയാണ് അതിനകത്ത്. ഇവർ പറയണ DYFI-ക്കാരോ SFI-ക്കാരോ ആരെങ്കിലും ആ വേദിയിൽ സദസ്സിലുണ്ടാകുന്ന നോക്കിയാണ്. ഒന്ന് നോക്കിയാൽ എവിടെ നിന്ന് ആരാണ് ചിരിച്ചു കൊടുക്കണം, കൈ അടിച്ചു കൊടുക്കണം, കൊണ്ടിരുത്തിയിരിക്കണവരാണ് വണ്ടി നിറച്ച്, മറ്റേ 100 രൂപ പിഴ അടപ്പിച്ച്. എങ്ങനെയാ യോഗം പൊളിക്കുക? യോഗം എങ്ങനെ നടത്തണമെന്നല്ല, എങ്ങനെയാ പൊളിക്കുക? പാർട്ടിയുടെ തന്നെ ഒരു വലിയ സംഭവമാണ് യാത്രയാണ്. അതിൽ തന്നെ അതിന് ഏറ്റവും തലമുതിർന്ന നേതാവ് തന്നെ പറയാണ് പാർട്ടിയെ പൊളിക്കാൻ ഇതിനകത്ത് ആളുണ്ട്, പുറത്ത് വരുന്നതാണ് കേട്ടോ അകത്ത് ഉള്ള സാധനങ്ങൾ. അതെനിക്ക് മനസ്സിലായി, വാഹനത്തിൽ വന്നിരിക്കും അവർ ഈ ഒപ്പം കൊണ്ടുപോകണ്ടേ, കുറച്ചാൾ പോയിട്ട് കൈവിട്ട് പോയെന്ന് മനസ്സിലായി. ഉള്ളുവിളിയെ കൊണ്ടാവില്ല മനുഷ്യന്, ചില എത്ര ദുഷ്ട മനസ്സാണെങ്കിൽ ചിലപ്പോൾ ഉള്ളുവിളി ഉണ്ടേ, കൈവിട്ട് പോകണം എന്തിനീ പറയണമെന്ന് ഉള്ളിന്നൊരു വിളി ഉണ്ടാവും. അതുണ്ടായപ്പോൾ പറഞ്ഞാണ് ആരോ വണ്ടി വന്നൊരു വിളിക്കാൻ ഒഴുക്കി ഇവിടെയാണ്, കാരണം കൈവിട്ട് പോയെന്ന് മനസ്സിലായി. ബാക്കിയുള്ളവരെ പിടിക്കാൻ വന്നിയാ, കാര്യം മനസ്സിലാവാനില്ല. അപ്പം കാര്യം മനസ്സിലാകാൻ ആ ഉള്ളുവിളി ഉണ്ട്, സഖാവനുണ്ട്. അതുകൊണ്ട് ഇനിയും ചാൻസ് ഉണ്ട് മനസ്സിലായി. ആ ഉള്ളുവിളി കിട്ടിയിടന്നുകൊണ്ടാണ് സഖാവ അതൊന്നും മയപ്പെടുത്തി വന്നത്. അതൊരു നല്ല ലക്ഷണമാണ് സഖാവേ. അപ്പം അതൊരു തിരിച്ചറിവായി കണ്ട് ഇനിയെങ്കിലും നാട്ടുകാരടുത്തും പ്രത്യേകിച്ച് മയക്കിൽ പബ്ലിക്കായിട്ട് വരുമ്പോഴെങ്കിലും ഈ പിണറായി സംഘം കാണിക്കാതെ ഗോവിന്ദ മാഷേ എന്ന് വിളിക്കുന്ന മാഷേ, അതിൽ തന്നെ ഒരു തേൻ പോലെ ഇല്ലേ മാഷേ മാഷേ. അപ്പോൾ അത് കണക്ക് ആൾക്കാരുടെ അടുത്ത് പെരുമാറാൻ ശ്രമിക്കും. നിങ്ങളിങ്ങൾ ഭീഷണിപ്പെടുത്തിയും മുഖം കടുപ്പിച്ചും ഒക്കെ സ്നേഹം ബഹുമാനവും ഉണ്ടാക്കിയെടുക്കാതെ മനുഷ്യരുടെ കൂടെ നിൽക്കും തോളിക്കൈയിട്ട്, എന്നാലേ ജനങ്ങൾ വരും. അതല്ലേ തൊഴിലാളി പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ രാജാവാണ് അവിടെ ഇരേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൈവിട്ട് പോയി. പിന്നെ തൊഴിലാളി പാർട്ടി എന്തോന്നാണ്? നിങ്ങൾ എന്തിനാണ് ആൾക്കാർ ഭയപ്പെടുന്നത്? നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണ്ടേ? ആൾക്കാരെ കൂടെ തോളിക്കായിട്ട് നിൽക്കണം, അപ്പോഴേ ആൾക്കാർ കൂടെ നിൽക്കുള്ളൂ സഖാവേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തീപ്പൊരി കണക്ക് വന്നെങ്കിലും അകത്ത് ആ ഉൾവിളി ഇപ്പോഴും ഉണ്ട്, കുറച്ചൊരു മനുഷ്യത്വം ഉണ്ടെന്നുള്ള ലക്ഷണമാണ് ആ ഉൾവിളി ഉണ്ടായി ഒന്ന് മയപ്പെടുത്തിയത്. മുമ്പുണ്ടായ വ്യാധികൾ അങ്ങനെ അല്ലായിരുന്നു, ക്ലാസ് എടുക്കിയിരുന്നു. പ്രതീക്ഷയുണ്ട്, ഇനിയും പ്രതീക്ഷിക്കാം. കളയരുത്, പ്രതീക്ഷ കളയരുത് മനുഷ്യൻ്റെ.